സുലൈമാൻ അർഫിന് എണ്ണി ചുട്ട അപ്പങ്ങൾ കഴിക്കലില്ലേ അതേമാതിരി ചൂടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മളെ സാധനങ്ങൾക്ക് തന്നെ എന്ന മക്കളത് കേട്ടോളി നമ്മളെ ഓൺ ബ്രാൻഡിൽ വരുന്ന കുറച്ച് ക്വാളിറ്റി ഉള്ള വെർജിൻ പ്ലാസ്റ്റിക്കിൽ കുറെ പ്രൊഡക്റ്റുകൾ ഉണ്ട് കേട്ടോ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കണ്ടമാനം കാലങ്ങളായിട്ട് നല്ല സാധനം കസ്റ്റമർക്ക് കൊടുക്കുക. ഇതൊക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള കാരണം തന്നെ ഏറ്റവും നല്ല മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടണമെങ്കിൽ അറഫീന്ന് തന്നെ കൊണ്ടുപോകണം. അത്രയും കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റിയിലാണ് ഞങ്ങൾ ഇത് അടിച്ചിരിക്കുന്നത്. വെർജിൻ, പക്ക വെർജിൻ. ഒരു വട്ടം വാങ്ങിയിട്ട് കൂടുതൽ കാലം കൊണ്ട് നടക്കാൻ പറ്റുന്ന സാധനങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ അറഫീൽ തന്നെ വരണം കേട്ടോ. ഇത് നിങ്ങൾ ഷോപ്പിൽ മാത്രം കിട്ടണമെന്ന് കരുതണ്ടേ. നിങ്ങൾ ലോകത്ത് എവിടെയാണെങ്കിൽ എവിടേക്കും ഞങ്ങൾ പറത്തി കാണിച്ചു തരുന്നത് എന്തിനാറോ, ഈ സാധനം കേടുവരൂല എന്ന് നിങ്ങൾ കൺമുന്നിൽ തന്നെ ഇത് കാണുന്ന ഉപഭോക്താക്കളെ നിങ്ങൾ ഉണരൂ. വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അറഫീൽ തന്നെ വാങ്ങിക്കോളി. അത്രയും ക്വാളിറ്റി ഉള്ള എന്ത് സാധനം, ഇതൊക്കെ ചിന്ന റേഞ്ച്, ഇതൊക്കെ സാമ്പിൾ സാധനമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇങ്ങനത്തെ 35,000 പ്രൊഡക്റ്റുകൾ നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും മറക്കണ്ട, അറഫ കൊളത്തൂര്.